നമസ്കാരം. ശ്രീ സച്ചിദാനന്ദന്റെ ആത്മഹത്യ ചെയ്ത കർഷകൻ വെള്ളത്തെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന കവിത. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടെന്നായിരുന്നു. ഞങ്ങൾക്കു തേനും വയമ്പും അവയായിരുന്നു മുലപ്പാൽ പിള്ളത്തൊട്ടിൽ ഉണ്ടായിരുന്നു. പച്ചയിൽ മേൽക്കണിവും കരിയിൽ ഇടാളെൻ്റെ ഏകാഗിതയുമായി ഉണ്ടായിരുന്നു. വെറ്റിലപ്പാട്ടിൻ്റെ വടവുകളിൽ തെയ്യഘോരങ്ങളുടെ നൃത്തപ്രവാഹങ്ങളിൽ പരയന്തുള്ളലിൻ്റെ ചടുലമായ ചുവടുകളിൽ സോപാനത്തിൻ്റെ ഇതൾ തിരകളിൽ മോഹിനിയാട്ടത്തിൻ്റെ ജലവടിവുകളിൽ മാപ്പിളപ്പാട്ടുകളുടെ മധുരക്കുണുക്കങ്ങളിൽ കുരുത്തോലപ്പെരുന്നാളിന്റെ മോക്ഷയാത്രകളിൽ പുഴയായിരുന്നു സങ്കീർത്തനങ്ങളുടെ നിറവുകളിൽ കാകളിയുടെ മാതൃകളിൽ കാടിന്റെ ചമയങ്ങളിൽ കാവിന്റെ മുദ്രകളിൽ കാറ്റിന്റെ ചീങ്ങിലയിൽ മഴയുടെ വേനൽക്കാലങ്ങളിൽ ഋതുക്കളുടെ നിറയിൽ നിറങ്ങളുടെ താലപ്പൊലിയിൽ ഞങ്ങളുടെ വെറും നടത്തത്തിൽ വിരലിൽ ചുണ്ടിൽ കാതിൽ കണ്ണിൽ അരക്കെട്ടിൽ ഹൃദയത്തിൽ അധികാരം കൊയ്യാനുയർത്തിയ മുഷ്ടികളിൽ കൊടികളിൽ മുതയായിരുന്നു. പിന്നെ കൊലപാതകികൾ വെട്ടിത്തള്ളിയ കാടുകളുടെ ചിഹ്നം വിളി പുഴയുടെ പൊട്ടിച്ചിരിയെ കുത്തിക്കോർത്തു. പിന്നെ മീനുകൾക്കും കൂലികൾക്കുമൊപ്പം നേരിൻ പുറത്ത് സഞ്ചരിച്ചിരുന്ന മണൽ ലോകത്തിന്റെ ചക്രങ്ങളിൽ യാത്രയാരംഭിച്ചു. അപമാനിതയായ പുഴയുടെ പാട്ട് അമ്മയെ വിളിച്ച് പാതാളത്തിൽ മറഞ്ഞു. അവിടെയും വറ്റിയിരുന്നു ഗർഭനിൽ, അവിടെയും എത്തിയിരുന്നു പുഴകൾക്കും കുഞ്ഞുങ്ങൾക്കും വിഷം പകരുന്ന കാളിയൻ. ഓടക്കുഴലുകൾക്കും പാതയൊഴിക്കൽ മന്ത്രങ്ങൾക്കും എതിരിടാനാകാത്ത രണ്ടാം ജന്മത്തിൽ കരിയും മുഖവും പോലും തുണിയും ഞാൻ തീരെടുത്തു. ശമിക്കാത്ത കൊടും